എന്നും സാധാരണക്കാരുടെ ജീവിത രീതിയോട് ഇഴുകിത്തീർന്ന ഒരു വ്യവസായമായിരുന്നു പ്രൈവറ്റ് ബസ് മേഖല. സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ ആറ് ടയറിൽ തീർത്ത അത്ഭുതം. വഴിയിൽ കാത്തു നിൽക്കുന്ന തൻ്റെ യാത്രക്കാരുടെ വിശ്വാസം സംരക്ഷിച്ച് അവരുടെ ലക്ഷ്യത്തിലേക്ക് ഓടിയടിപ്പിക്കുന്ന ബസ്സുകൾ എന്നും ജനങ്ങൾക്കൊരു ആശ്രയമാണ്. വർഷങ്ങൾക്ക് മുൻപ് മധ്യകേരളത്തിൽ നിന്ന് മലബാറിന് മണ്ണിലേക്ക് കുടിയേറ്റപ്പെട്ട മനുഷ്യരുടെ മനസ്സറിഞ്ഞ് ആരംഭിച്ച ഒരു സർവീസിൻ്റെ വിജയകഥ. 1999 അവസാനത്തോടെ പൂപ്പാറ കൊന്നക്കാട് റൂട്ടിൽ ഡിവൈൻ എന്ന പേരിൽ വീണ ഗ്രൂപ്പിൻ്റെ ഒരു ടാറ്റ ബസ്സാണ് ആദ്യം ഓടിത്തുടങ്ങിയത്. 2 മാസത്തിനകം തന്നെ 2000 വേളാങ്കണ്ണി മാതാ എന്ന പേരിൽ ഓപ്പോസിറ്റ് വണ്ടിയും ഓടിത്തുടങ്ങി. വീണ ബസ്സിന് നമ്പർ KL 13E 36 27ഉം വേളാങ്കണ്ണി മാതാ ബസ്സിന് നമ്പർ KL 13F 599ഉം. മുടക്കമില്ലാതെ ഓടിയതോടെ കൊന്നക്കാടൻ പെർമിറ്റ് അങ്ങ് വേര് പിടിച്ചു തുടങ്ങി. 2003 രണ്ട് പെർമിറ്റുകളും PTMS സ്വന്തമാക്കിയതോടെ അവരുടെ സ്വന്തം നിറക്കൂട്ടിൻ്റെ അകമ്പടിയിൽ ഓജസ് ബോഡിയിൽ തീർത്ത രണ്ട് ബസ്സുകളിട്ട് സർവീസ് തുടർന്നു. KL 5P 26 99ഉം KL 5Q 10 58ഉമായിരുന്നു ബസ്സിൻ്റെ നമ്പറുകൾ. പിന്നീട് കൊന്നക്കാടിൻ്റെ വീഥികളിൽ PTMSൻ്റെ യുഗമായിരുന്നു. പിന്നീട് 2005 UFO PTMSൽ നിന്ന് പെർമിറ്റും ബസ്സും വാങ്ങിയപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ PTMS UFO എന്ന പേരിലായിരുന്നു ഓടിയത്. പിന്നീട് UFO പകുതി ഗ്ലാസും ഷട്ടറും ചേർന്ന ബോഡിയിലുള്ള ബസ് ഇറക്കി. ശേഷം 2007 മുണ്ടക്കയംകാരായ ഷാജീസുകാർ പെർമിറ്റ് സ്വന്തമാക്കുന്നത്. പിന്നീട് കാലങ്ങൾ നീണ്ട ഷാജീസിൻ്റെ യുഗമായിരുന്നു. 2007 മുതൽ 2020 വരെ നീണ്ട ഷാജീസിൻ്റെ സുവർണകാലം. 13 വർഷത്തോളം ഓപ്പറേറ്ററോ പേരോ മാറാതെ മുടക്കമില്ലാതെ ഓടിയത് കൊണ്ടാവണം ആ പെർമിറ്റിൽ യാത്രക്കാർ ഇന്നും വിശ്വസിക്കുന്നത്. ഏറെ കൂലിളക്കം സൃഷ്ടിച്ച ഒരു പ്രശ്നമായിരുന്നു ബസ്സുകളുടെ റണ്ണിംഗ് ടൈമിനെ സംബന്ധിച്ചത്. ഹൈറേഞ്ച് മേഖലയിൽ ഓടുന്ന എല്ലാ ബസ്സുകളുടെയും റണ്ണിംഗ് ടൈം കൂട്ടണമെന്ന ഒരാവശ്യം ഉയർന്നു വന്നു. എന്നാൽ ചുരുക്കം ചില വണ്ടികൾക്ക് 1 കിലോമീറ്ററിൽ 1.5 മിനിറ്റ് എന്ന രീതിയിൽ തന്നെ സർവീസ് തുടർന്നു. ഇന്നും ഷാജീസ് ബസ്സുകൾ ഓടുന്നത് 1 കിലോമീറ്റർ 1.5 മിനിറ്റിലാണ്. എന്നും നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയാണ് ഷാജീസ് ബസ്സുകൾ പുറത്തിറങ്ങുന്നത്. യാത്രക്കാരൻ്റെ സംതൃപ്തിയാണ് മാനേജ്മെൻറ്റിൻ്റെയും ജീവനക്കാരുടെയും പ്രഥമ ലക്ഷ്യവും. ഒരിടയ്ക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു ഷാജീസ് ബസ്സുകളിൽ വൈഫൈ സൗകര്യം ഒരുക്കിയത്. 2007 UFOയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ രണ്ട് ബസ്സുകളും 2008 മാറി. REC കോച്ചിൽ നിർമ്മിച്ച രണ്ട് ബസ്സുകൾ ഷാജീസ് പെർമിറ്റിലിട്ടു. അതിനുശേഷം 2011 രണ്ട് കൊണ്ടോടി ബോഡി നിർമ്മിത ബസ്സുകൾ ഇറക്കി. KL 34A 76 39ഉം KL 34B 596ഉം. വീണ്ടും REC കോച്ചിൽ രണ്ട് വണ്ടികൾ കൂടെ ഇറക്കി. രണ്ടും ഹൈടെക് ബസ്സുകൾ. KL 39G 90 91ഉം KL 39G 91 92ഉം. യാത്രക്കാരനെന്നും ബസ് യാത്രയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രദാനം ചെയ്ത പെർമിറ്റുകളിലൊന്നാണ് ഷാജീസ്. നല്ല യാത്രാസുഖത്തിന് നല്ല ലെഗ് സ്പേസ് അത്യാവശ്യമാണ്. അത്തരത്തിൽ സീറ്റുകൾ തമ്മിൽ ശരിയായ വിധത്തിൽ അകലം പാലിച്ചാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല യാത്രാസുഖം ലഭിക്കുന്ന ആധുനിക രീതിയിൽ നിർമ്മിച്ച സീറ്റുകൾ, എയർ സസ്പെൻഷൻ എല്ലാം ഉൾപ്പെടുത്തി ലക്ഷറി യാത്ര പ്രദാനം ചെയ്യുന്ന സർവീസ്. ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് മലബാറിൽ നിന്ന് അക്ഷരനഗരിയിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന നൈറ്റ് സർവീസ് ബസ്സുകളിലൊന്നാണ് ഷാജീസ്. ആഴ്ച അവസാനത്തിലും വലിയ അവധികൾ വരുമ്പോഴും ഹോസ്റ്റലിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാനും തിരികെ കോളേജിലേക്ക് എത്തിപ്പെടാനും ഏറ്റവും അനുയോജ്യമായ സർവീസ്. രാമപുരത്തെ മാർ അഗസ്തിനോസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സർവീസാണ് ഷാജീസ്. മുടക്കമില്ലാത്തതും മാന്യമായി പെരുമാറുന്ന ജീവനക്കാരുമായതുകൊണ്ട് പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്നു. അത്തരം വിശ്വാസമാണ് കേരളത്തിലെ സ്വകാര്യ നൈറ്റ് സർവീസ് ബസ്സുകളുടെ വിജയത്തിൻ്റെ രഹസ്യവും. ബോഡി കോഡ് നിയമം നിലവിൽ വന്നതോടെ ഷാജീസ് ഗ്രൂപ്പ് പ്രകാശ് നിർമ്മിത 2 AC എയർ ബസ്സുകൾ നിരത്തിലിറക്കി. KL 39L 82 82ഉം KL 39L 82 83ഉം. പിന്നീട് നിലവിൽ വന്നതാണ് കേരളത്തിലെ സ്വകാര്യ ബസ്സുകൾക്ക് ഏകീകൃത കളർ കോഡ്. പിന്നീട് വന്ന മറ്റൊരു നിയമമായിരുന്നു സ്വകാര്യ ബസ് മേഖലയെ ഒട്ടാകെ പിടിച്ചൊലച്ചത്. സൂപ്പർ ക്ലാസ് പെർമിറ്റുകളെല്ലാം സ്വകാര്യ ബസ്സിൽ നിന്ന് KSRTC വേണ്ടി പിടിച്ചെടുക്കുന്നത്. മാന്യമായി സ്വകാര്യ ബസ്സുകൾ ഓടിച്ച് തെളിച്ചെടുത്ത പെർമിറ്റുകൾ KSRTC പിടിച്ചെടുത്ത് നശിപ്പിക്കുകയാണ് ചെയ്തത്.
യാത്രക്കാരൻ്റെ ഇഷ്ടങ്ങൾക്കൊത്ത് ഒരു സൗകര്യവുമില്ലാത്ത ബസ്സുകളിട്ട് റൂട്ടുകൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. KSRTC യുടെ കടന്നുകയറ്റം ഉണ്ടായപ്പോൾ പല നൈറ്റ് സർവീസ് ബസ്സുകളും പടിയിറങ്ങി. അപ്പോഴും ഷാജീസ് പിടിച്ചു നിന്നു. 2020-ൽ കൊടുങ്ങല്ലൂരുകാരായ ഗ്രീൻ ബേർഡ് കമ്പനിയുടെ മിഖായേൽ ഗ്രൂപ്പ് ഷാജീസിൻ്റെ രണ്ട് വണ്ടിയും പെർമിറ്റുകളും വാങ്ങി. ഷാജീസ് എന്ന പേര് നിലനിർത്തിക്കൊണ്ടായിരുന്നു വിജയകരമായി അവർ സർവീസ് തുടർന്നു. KSRTC യുടെ ഭാഗത്തു നിന്ന് വളരെയധികം വെല്ലുവിളികൾ ഉണ്ടായിട്ടും ഇന്നും ഷാജീസ് തൻ്റെ യാത്രക്കാരനെ കയറ്റി സ്വന്തം ദൗത്യം തുടരുന്നു. പിന്നീട് ഷാജീസിനെതിരെ ഉണ്ടായ ഒരു ദുഷ്പ്രചരണമായിരുന്നു ഷാജീസ് ബസ് പെർമിറ്റില്ലാതെ ഓടുന്നതാണെന്ന്. KSRTC ക്ക് മാത്രം അവകാശപ്പെട്ട പെർമിറ്റാണിതെന്നും അത്തരം വാർത്തകൾ പ്രചരിപ്പിച്ച എല്ലാ KSRTC ക്കാരോടും ഫാൻസിനോടും പറയാൻ ഒന്നേ ഉള്ളൂ, 21 വർഷങ്ങൾക്ക് മുൻപ് പെർമിറ്റ് ഉണ്ടാക്കിയത് ടോമി കുട്ടുകാപ്പള്ളി ചേട്ടനും ഡിവൈൻ ബേബിച്ചേട്ടനും കൂടി ആരംഭിച്ചതാണ് പൂപ്പാറ കൊന്നക്കാട് ഷാജീസ് പെർമിറ്റ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ജീവനക്കാരുടെ കാര്യം. 2004 മുതൽ കണ്ടക്ടറായി സേവനം ചെയ്യുന്ന പമ്പാവാലിക്കാരനായ പ്രദീപ് ചേട്ടനും 15 വർഷത്തോളം ഡ്രൈവറായി ജോലി ചെയ്ത കോരുത്തോടുകാരൻ സിബിച്ചേട്ടൻ്റെയും കാര്യം. വിജയകരമായ ഷാജീസ് പെർമിറ്റിൻ്റെ മറക്കാൻ കഴിയാത്ത രണ്ട് ശില്പികളാണിവർ. KSRTC ടേക്ക് ഓവറുകളിൽ നൈറ്റ് സർവീസിൽ ഏറ്റവും കുറഞ്ഞ കളക്ഷനിൽ ഓടുന്നത് ഷാജീസിൻ്റെ ടേക്ക് ഓവറാണ്. കാരണം ഷാജീസിൻ്റെ ലെവൽ ഒന്ന് വേറെ തന്നെയാണ്. അവൻ്റെ ഒപ്പം പിടിക്കാൻ ഒന്നും നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല മക്കളെ.